സോ ഡിയർ സ്റ്റുഡൻസ്, നമ്മൾ ചർച്ച ചെയ്യുന്നു പ്രിപ്പറേഷൻ ഓഫ് ബാലൻസ് ഷീറ്റ്. എങ്ങനെയാണ് ബാലൻസ് ഷീറ്റ് തയ്യാറാക്കുന്നത്? ചില കാര്യങ്ങൾ പറയട്ടെ. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഓപ്പണിംഗ് ക്യാപിറ്റൽ ഫണ്ട് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ടാവില്ല. അത് തന്നിട്ടില്ലെങ്കിൽ നമ്മൾ കണ്ടുപിടിക്കണം. എങ്ങനെ കണ്ടുപിടിക്കുക? നമ്മൾ ഓപ്പണിങ്ങിൽ ഒരു ബാലൻസ് ഷീറ്റ് തയ്യാറാക്കിയാൽ മതി. നിങ്ങൾക്ക് ഞാൻ പറയുമ്പോൾ കാര്യങ്ങൾ മനസ്സിലാവില്ല, കാരണം നമുക്ക് ബാലൻസ് ഷീറ്റ് എന്താണെന്നറിയാം. എങ്ങനെയാണ് ക്യാപിറ്റൽ കണ്ടുപിടിക്കുന്നത് അറിയാലോ? അസറ്റ് മൈനസ് ലാബിലിറ്റീസ്. അത് തന്നെയാണ് ഇവിടെ അപ്ലൈ ചെയ്യുന്നത്. ആ ഓപ്പണിങ്ങിലുള്ള അസറ്റ്സും ലാബിലിറ്റീസും വ്യത്യാസം കണ്ടെത്തിക്കൊണ്ട് നമ്മൾ എന്താണ് ഓപ്പണിംഗ് ക്യാപിറ്റൽ ഫണ്ട്, ഇവിടെ ക്യാപിറ്റൽ എന്താ പറയുക ക്യാപിറ്റൽ ഫണ്ട് തയ്യാറാക്കുന്നത്. അതാണ് ഇവിടെ എഴുതിയിട്ടുണ്ടോ? തയ്യാറാക്കുന്നത് ഈ അസറ്റ്സ് ലാബിലിറ്റീസ് തമ്മിലുള്ള വ്യത്യാസം എന്നുള്ളതാണ്. രണ്ടാമത് പറയുന്നത് അഡ്ജസ്റ്റ്മെൻറ്റ് ഓഫ് ക്യാപിറ്റൽ ഫണ്ട്. ഈ ക്യാപിറ്റൽ ഫണ്ട് ബാലൻസ് ഷീറ്റിൽ എന്താ ചെയ്യുക? അത് ക്യാപിറ്റലായിട്ട് എടുക്കുന്നു, പ്ലസ് സർപ്ലസ് ഉണ്ടെങ്കിൽ ആഡ് ചെയ്യുന്നു, ഒപ്പം തന്നെ എന്താണ് ഡെഫിസിറ്റ് ഉണ്ടെങ്കിൽ ലെസ് ചെയ്യുകയും ചെയ്യുന്നു. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഡെഫിസിറ്റ് ഉണ്ടെങ്കിലും സർപ്ലസ് ഉണ്ടെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം എന്താ നോക്കൂ, കഴിഞ്ഞ വർഷങ്ങളിലെ ലാബിലിറ്റീസ് ഉണ്ടെങ്കിൽ അവയും കാണിക്കുന്നു. ഉദാഹരണം ഇവിടെ കാണിച്ചിട്ടുണ്ടോ? റൗണ്ട് ചെയ്തിരിക്കുന്നത് ബ്രിങ് ഫോർവേഡ് പ്രീവിയസ് ഇയേഴ്സ് ലാബിലിറ്റീസ്, കഴിഞ്ഞ വർഷത്തെ ബാധ്യതകൾ ഉണ്ടെങ്കിൽ കൊണ്ടുവരുന്നു. നോക്കൂ, ഇവിടെ സംശയം കണ്ടോ? ഇതുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ നോക്കിക്കോളൂ. ക്രെഡിറ്റേഴ്സ് ഫോർ പർച്ചേസ് എന്ന് പറഞ്ഞാൽ ക്രെഡിറ്റേഴ്സ് ആണ്, കഴിഞ്ഞ വർഷങ്ങളിലുള്ളതാണ്, അപ്പോൾ അത് കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. ഓക്കെ, ഇനി അടുത്ത് നോക്കിയേ, ഷോ ദ ക്ലോസിംഗ് ബാലൻസ് ഓഫ് റെസീപ്റ്റ്സ് ആൻഡ് പേയ്മെൻറ്റ് അക്കൗണ്ട്. എന്താ അർത്ഥം അറിയാവോ? റെസീറ്റ്സ് ആൻഡ് പേയ്മെൻറ്റ്സ് അക്കൗണ്ടിൽ നിന്നാണല്ലോ ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ അക്കൗണ്ട് തയ്യാറാക്കുന്നത്. അവിടെ നമ്മൾ ഒഴിവാക്കുന്ന രണ്ട് കാര്യങ്ങൾ എന്താ? ഒഴിവാക്കുന്ന പറഞ്ഞാൽ ക്യാപിറ്റലും ഒഴിവാക്കുന്നു, അങ്ങനെയാണല്ലോ ക്യാഷ്, ഓപ്പണിംഗ് ക്യാഷ് ബാലൻസും ക്ലോസിംഗ് ക്യാഷ് ബാലൻസും. അപ്പോൾ റെസീറ്റ്സ് ആൻഡ് പേയ്മെൻറ്റ്സ് അക്കൗണ്ടിൻ്റെ ബാലൻസ് എന്താണോ, ക്യാഷ് ആണെങ്കിലും ക്യാഷ് ഇൻ ഹാൻഡും ക്യാഷ് അറ്റ് ബാങ്കും നോക്കി അസറ്റ് അല്ലേ, അതിവിടെ എടുക്കുന്നു. ഇനി ഡെബിസിറ്റ് ഓവർ ഡ്രാഫ്റ്റ് ആണെങ്കിലോ, ഓവർ ഡ്രാഫ്റ്റ് ആണെങ്കിൽ ലാബിലിറ്റീസ് എല്ലാം എടുക്കുന്നു. അതാണ് അടുത്ത കാര്യം എന്ന് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നത്. അടുത്ത് നോക്കിയേ, അഡ്ജസ്റ്റ്മെൻറ്റ് ഓഫ് അസറ്റ്സ്. എന്താ അഡ്ജസ്റ്റ്മെൻറ്റ്സ് ഓഫ് അസറ്റ്സ് എന്ന് പറഞ്ഞാൽ നിലവിലുള്ള അസറ്റ്സ് ഉണ്ടെങ്കിൽ അതെടുക്കുന്നു, പിന്നെ അതിനോടുകൂടി അഡ്ജസ്റ്റ് ചെയ്യുന്നു. അപ്പം വാങ്ങിയിട്ടുണ്ടെന്ന് വിചാരിക്കുക, ഒരു അഡീഷണൽ വാങ്ങി ആഡ് ചെയ്യണം. ഇനി വിറ്റിട്ടുണ്ടെന്ന് വിചാരിക്കുക, അതായത് ഒരു ഭാഗം അസറ്റിൻ്റെ വിറ്റു, അങ്ങനെയാണ് എന്ത് ചെയ്യണം? അത് ലെസ് ചെയ്യണം. ഉണ്ടാവും ഇവിടെ അഡീഷണൽ ഫർണിച്ചർ ഉണ്ടെങ്കിൽ ആഡ് ചെയ്യുന്നു. ഓക്കെ, ഡിപ്രീസിയേഷൻ ഉണ്ടെങ്കിലോ നമുക്കറിയാം. ഇതൊക്കെ ഞാൻ വേഗത്തിൽ പറയാൻ കാരണം എന്താ അറിയോ? നമ്മൾ പഠിച്ച കാര്യങ്ങൾ തന്നെയാണ് കഴിഞ്ഞ വർഷം, അതേപോലെ തന്നെയാണ് ഇവിടെ അപ്ലൈ ചെയ്യുന്നത്. ബാലൻസ് ഷീറ്റ് അസറ്റിൽ നിന്ന് ഡിപ്രീസിയേഷൻ എന്ത് ചെയ്യുന്നു? ലെസ് ചെയ്യുന്നു. ഓക്കെ, നോക്കൂ, അടുത്തത് എന്താ? പുതിയ അസറ്റ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? തീർച്ചയായിട്ടും ആഡ് ചെയ്യണം. പുതിയ അസറ്റുകൾ ആഡ് ചെയ്യാന്ന് പറഞ്ഞാൽ അത് അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് കാണിക്കണം. നോക്കൂ, ഉദാഹരണം ഗവൺമെൻറ് സെക്യൂരിറ്റി, ഇവിടെ കണ്ടോ റെഡിൽ അസറ്റ് സൈഡിൽ ഗവൺമെൻറ് സെക്യൂരിറ്റീസ് എന്ന് പറയുന്നു. ആഡ് ചെയ്യണത് കാണിക്കണം. പുതിയ അസറ്റ്സ് ആ കാലഘട്ടത്തിൽ ആ ഒരു കറണ്ട് ഇയറിൽ വാങ്ങിയിട്ടുണ്ടെങ്കിൽ. ഇനി ഇത് എവിടുന്ന് കിട്ടുക എന്ന് താഴെ പറഞ്ഞുണ്ടോ? എവിടുന്ന? പേയ്മെൻറ്റ് സൈഡ് ഓഫ് റെസീപ്റ്റ്സ് ആൻഡ് പേയ്മെൻറ്റ്സ് അക്കൗണ്ട്. അപ്പോൾ റെസീപ്റ്റ്സ് ആൻഡ് പേയ്മെൻറ്റ്സ് അക്കൗണ്ടിൽ അതിൽ പേയ്മെൻറ്റ് സൈഡിൽ നമ്മൾ വിചാരിക്കും എങ്ങനെ? പർച്ചേസ് ഓഫ് ഗവൺമെൻറ് സെക്യൂരിറ്റീസ് എന്ന് കണ്ടാൽ ഇവിടെ അസറ്റായിട്ട് കാണിക്കണം. ഗവൺമെൻറ് സെക്യൂരിറ്റി പർച്ചേസ് ഓഫ് ഫർണിച്ചർ എന്ന് കാണിച്ചാൽ ഫർണിച്ചറായിട്ട് ഇവിടെ കാണിക്കണം. അപ്പോൾ അത് പുതിയതാണ് എന്നാണ് അർത്ഥം. അടുത്ത് നോക്കിയേ, പുതിയ ലാബിലിറ്റീസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കാണിക്കണം. ഉദാഹരണം ഉണ്ടോ? ബാങ്ക് ഓവർ ഡ്രാഫ്റ്റ്, അത് പുതിയതായിട്ടുണ്ടെങ്കിൽ അത് കാണിക്കണം. ഇനി ഫ്രഷ് ലാബിലിറ്റീസ് ഉണ്ടെങ്കിൽ ഈ വർഷം ഉണ്ടെങ്കിൽ അത് നമ്മൾ ലാബിലിറ്റി സൈഡിൽ കാണിക്കണമെന്ന് പറഞ്ഞു. അതാണ് ഈ നേരത്തെ പറഞ്ഞതിൻ്റെ എക്സ്പ്ലനേഷനാണ് താഴെ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അടുത്തത് ഷോ ദി ഔട്ട്സ്റ്റാൻഡിങ് അസറ്റ്സ്. അതെന്താണാവോ ഔട്ട്സ്റ്റാൻഡിങ് അസറ്റ്? പറഞ്ഞ ഉദാഹരണം പറയട്ടെ. ഔട്ട്സ്റ്റാൻഡിങ് അസറ്റ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ സബ്സ്ക്രിപ്ഷൻ അല്ലേ, ഔട്ട്സ്റ്റാൻഡിങ് സബ്സ്ക്രിപ്ഷൻ, അല്ലെങ്കിൽ പിന്നെ കമ്മീഷൻ അക്രൂഡ് ഇൻകം, പ്രീപെയ്ഡ് ഇൻഷുറൻസ്. പ്രീപെയ്ഡ് ഇൻഷുറൻസ് എന്ന് പറഞ്ഞാൽ എക്സ്പെൻസ് ആണ്. നമ്മൾ കഴിഞ്ഞ ഓർമ്മയില്ലേ? പ്രീപെയ്ഡ് എക്സ്പെൻസ് നമ്മൾ അസറ്റായിട്ട് എടുത്തു, അക്രൂഡ് ഇൻകം അസറ്റായിട്ട് എടുത്തു. അത് തന്നെയാണ് പറയുന്നത്. അഡ്ജസ്റ്റ്മെൻറ്റ്സ് ഇവിടെ എടുത്തിരിക്കണം എന്നാണ് പറയുന്നത്. ഓക്കെ, ഇൻകംസ് അക്രൂഡ്, അതിൻ്റെ എക്സ്പ്ലനേഷൻ ഉണ്ടോ? എക്സ്പെൻസസ് പ്രീപെയ്ഡ് എക്സെട്ര ഷുഡ് ബി ഷോൺ ഓൺ ദി അസറ്റ് സൈഡിൽ കാണിക്കണം. ഇനി 9ാമത്തെ എന്താണ്? ഔട്ട്സ്റ്റാൻഡിങ് ലാബിലിറ്റീസും കാണിക്കണം. അതുകൊണ്ട് നോക്കി, ഔട്ട്സ്റ്റാൻഡിങ് റെൻറ്റ് ഉണ്ടോ? ഇനി നോക്കി, റിസീവ്ഡ് ഇൻ അഡ്വാൻസ്. എന്താ? സബ്സ്ക്രിപ്ഷൻ അഡ്വാൻസ് ആയിട്ട് വാങ്ങിയ ഇൻകം റിസീവ്ഡ് ഇൻ അഡ്വാൻസ്, അത് നമ്മൾ കാണിച്ചിരിക്കണം എന്നാണ് പറയുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ബാലൻസ് ഷീറ്റ് തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതാണ് ഇതിൻ്റെ നോട്ട്സ് തരുന്നതായിരിക്കും. ഓക്കെ.